ഇനി സൈറനുണ്ടോ ശ്രീനാഥേ? Breaking down. മാറ്റി രണ്ടാമത്തെ ചെറിയതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇവിടെ താമസിക്കുന്നത് പകുതിക്ക് സാധനം നിന്ന് കുലുങ്ങി വൈബ്രേഷൻ മുകളിലോട്ട് പൊടിയൊക്കെ വന്നേക്കുന്ന കാണിക്കും. ഈ രണ്ടാമത്തെ സ്ഫോടനത്തിലൂടെ കണ്ടത് ആദ്യത്തെ സ്ഫോടനത്തെ അപേക്ഷിച്ച് രണ്ടാമത്തെ സ്ഫോടനം അതിശക്തമായ സ്ഫോടനമായിരുന്നു. അതിന്റെ അവശിഷ്ടങ്ങളിൽ ഒരു നല്ല ഭാഗം അവിടെയൊക്കെ നല്ല രീതിയിൽ കായലിലേക്ക് നല്ല രീതിയിൽ പൊടിപടലങ്ങളും അവശിഷ്ടങ്ങളും വീണിട്ടുണ്ട്. லைவ் போய்க்கலாமா கேளுங்க കാര്യമായ സുരക്ഷാ പ്രശ്നങ്ങൾ ഇതിലിപ്പോൾ മൂന്നാമത്തെ സൈഡിൽ അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഈ ഒരു സ്ഫോടനം നടക്കും.
ഇതൊരു മനുഷ്യനെ കാണിക്കുന്നത്. അടിക്ക് ചായച്ച പോലെ ഉണ്ടല്ലേ അത്. സനീഷ് ഭായ് പിന്നെ താട്ടിറങ്ങി റൗഡിന്റെ ഒരു ആംബിയൻസ് ഇന്നലെ കഴിഞ്ഞു. അംഗനവാടി ഡാമേജ് ഉണ്ട്. വിജയം അല്ലെങ്കിൽ തങ്ങൾ വിജയിച്ചു എന്ന രൂപത്തിലുള്ള ആഞ്ഞു കാണിക്കുന്ന ദൃശ്യങ്ങളായിരിക്കും നമ്മളിപ്പോൾ കണ്ടത്. എന്നാൽ അതിനെ മൂടാൻ ഉപയോഗിച്ചിരുന്ന 3-2 ഭാഗമായിരുന്നു മൂടിയിരുന്നത്. അതിന് മൂടാൻ ഉപയോഗിച്ചിരുന്ന ഈ ജിയോ ടെക്സ്റ്റൈൽസിന് ചെറിയ ഉണ്ടാക്കാൻ സാധിക്കുന്നത് ഉദ്യോഗസ്ഥർ അതിന്റെ സന്തോഷം പ്രകടിപ്പിക്കുന്ന ദൃശ്യങ്ങളും നമുക്ക് ദൂരെ നിന്ന് കാണാൻ സാധിക്കും. യാതൊരു തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടും അല്ലെങ്കിൽ ഒരു സാങ്കേതിക കാരണവും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇതിന് സൂചിപ്പിച്ച ഒരു കല്ല് പോലും ഇങ്ങനെ ബന്ധപ്പെട്ട പരിശോധനകൾ പൂർത്തിയാക്കാൻ വേണ്ടി അവിടേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം അവർ അവിടെ എത്തുന്നുണ്ടായാലും അമ്പലച്ചുംബിയായി നിന്നിരുന്ന ഈ ഗോൾഡൻ കായലോളം ഇപ്പോൾ നിലംപതിച്ചിരിക്കുന്നത് എന്തായാലും കായലോളത്തിന്റെ മുകളിലേക്ക് അല്ലെങ്കിൽ അവിടെ പരിശോധന നടത്താൻ വേണ്ടി എത്തുകയാണ്. കഴിഞ്ഞതിന് ശേഷം